ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നമ്മൾക്ക് പരീക്ഷണാർത്ഥത്തിൽ കിട്ടിയ കുറച്ച് ബേഡ്സിനെ പറ്റിയുള്ള ഇൻഫർമേഷനാണ്. നമ്മൾ പരീക്ഷണം നടത്തി നമുക്ക് കിട്ടിയ റിസൾട്ടുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതേപോലെ എല്ലാ കൂട്ടുകാരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യണമെന്നും അവരെക്കൊണ്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യിക്കണമെന്നും ആഗ്രഹിക്കുകയാണ്. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കടക്കുകയാണ്. ഈ കാണുന്ന മനോഹരമായിട്ടുള്ള ഒപ്പലൈൻ ബേഡ്സിനെ എനിക്ക് കിട്ടിയത് 2 ഒപ്പലൈൻ ബേഡ്സുകൾ തമ്മിൽ ജോഡിയാക്കിയാണ്. ഈ 2 ബേഡ്സ് ഒപ്പലൈൻ ബേഡുകൾ തന്നെയാണെങ്കിൽ നമുക്ക് കിട്ടുന്ന എല്ലാ കുഞ്ഞുങ്ങളും ഒപ്പലൈൻ ബേഡ്സ് തന്നെ ആയിരിക്കും. ഞാൻ പെയർ ചെയ്തത് ഒരു ഒപ്പലൈൻ ക്ലിയർ വിങ് ബേഡ്സിനെയും ഒരു യെല്ലോ ഫേസ് ആയിട്ടുള്ള ഒപ്പലൈൻ ബേഡിനെയും ആയിരുന്നു പെയർ ചെയ്തത്. അങ്ങനെ കിട്ടിയപ്പോൾ എനിക്ക് കിട്ടിയ എല്ലാ കുഞ്ഞുങ്ങളും വൈറ്റ് ഫേസ് ആയിട്ടുള്ള ഒപ്പലൈൻ ബേഡ്സും യെല്ലോ ഫേസ് ആയിട്ടുള്ള ഒപ്പലൈൻ ബേഡ്സുമായിരുന്നു. ഒരു ഒപ്പലൈൻ മെയിലിനെയോ അല്ലെങ്കിൽ ഒരു ഒപ്പലൈൻ ഫീമെയിലിനെയോ നോർമൽ ബഡ്ജിയുമായിട്ട് പെയർ ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയ റിസൾട്ട് എന്ന് പറഞ്ഞാൽ കുറച്ച് ഒപ്പലൈൻ കുഞ്ഞുങ്ങളും കുറച്ച് നോർമലുമായിട്ടുള്ള കുഞ്ഞുങ്ങളെയാണ് എനിക്ക് കിട്ടിയത്. ഈ വീഡിയോയിൽ കാണുന്ന ആ സ്കൈ ബ്ലൂ ആയിട്ടുള്ള ക്ലിയർ വിങ് ഒപ്പലൈനെയും യെല്ലോ ഫേസ് ആയിട്ടുള്ള ഒപ്പലൈൻ മെയിലിനെയും കൂടെ പെയർ ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയ റിസൾട്ട് എന്ന് പറയുന്നത് ആദ്യത്തെ ക്ലച്ചിലും എല്ലാം ഒപ്പലൈൻ ബേഡ്സ് ആയിരുന്നു. അതിൽ യെല്ലോ ഫേസും വൈറ്റ് ഫേസുമായിട്ടുള്ള ഒപ്പലൈൻ കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അതേ ബേഡ്സിനെ തന്നെ ഞാൻ വീണ്ടും പെയർ ചെയ്തപ്പോൾ രണ്ടാമത്തെ ക്ലച്ചിൽ എനിക്ക് കിട്ടിയതും വൈറ്റ് ഫേസും യെല്ലോ ഫേസുമായിട്ടുള്ള ഓപ്പലൈൻ ബേഡ്സ് തന്നെയായിരുന്നു കിട്ടിയത്. 2 ക്ലച്ചിലും എനിക്ക് കിട്ടിയത് മെയിലിനെ പോലെയുള്ള ഒപ്പലൈൻ ബേഡ്സാണ് കിട്ടിയത്. ഫീമെയിലിനെ പോലെയുള്ള ക്ലിയർ വിങ് ഒപ്പലൈൻ ബഡ്ജീസിനെ എനിക്ക് ഈ 2 ക്ലച്ചിലും കിട്ടിയില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം. അപ്പോൾ മെയിൽ ബേഡ് ആയിരുന്നു ഇതിൻ്റെ ക്ലിയർ വിങ് ഒപ്പലൈൻ എങ്കിൽ ഒരുപക്ഷെ എനിക്ക് കിട്ടാൻ പോകുന്ന റിസൾട്ട് എന്ന് പറഞ്ഞാൽ ക്ലിയർ വിങ് ഒപ്പലൈൻ ബഡ്ജീസ് തന്നെ ആയിരുന്നേനെ. അതേപോലെ ഒപ്പലൈൻ ബഡ്ജീസിനെയും സ്പാങ്കിൾ DF ബഡ്ജീസുമായിട്ട് പെയർ ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയ റിസൾട്ട് എന്താണ് എന്നുള്ളത് ഞാൻ മറ്റൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഇത് ഷെയർ ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യിക്കുക. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ടുള്ള വീഡിയോകൾ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. താങ്ക്സ് ഫോർ വാച്ചിങ്.